എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നോക്കുക, നമ്മുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ പഴയതായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഒന്നുകിൽ അത് സ്ക്രാപ്പിൽ കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യും. പക്ഷേ അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിൽ ഒരു അടിപൊളി ഉപയോഗമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതൊരു 10 വർഷം പഴക്കമുള്ള വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഞാൻ പുതിയത് വാങ്ങിയപ്പോൾ ഇത് കൊടുത്തില്ല, ഇത് കൊടുക്കാതെ ഇതിൽ ചെയ്തിട്ടുള്ള പണികളാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ ചെയ്തിട്ടുള്ളതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അഴിച്ചു മാറ്റി. എന്നിട്ട് ഈ കേസ് മാത്രമാണ് ഇപ്പോൾ നമ്മളിതിൽ എടുത്തിട്ടുള്ളത്, വേറെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. കേസ് അങ്ങനെ എടുത്തു. അതിനുശേഷം ഇത് ഫുൾ വൈറ്റ് കളറായിരുന്നു. അപ്പോൾ അതിൽ ആ പെയിൻ്റുള്ള ഭാഗം ഞാനൊന്ന് റീപെയിൻറ്റ് ചെയ്തു. അത് വീട്ടിൽ റീപെയിൻറ്റ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്, ഞാനതിൽ ഉൾക്കൊള്ളിച്ചില്ല എന്നുള്ളൂ, വീട്ടിൽ റീപെയിൻറ്റ് ചെയ്താണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് റീപെയിൻറ്റ് ചെയ്ത് എടുത്തു ഞാൻ. അതിനുശേഷം ഇനി ഇതിൽ ചെയ്യാൻ പോകുന്ന സംഭവം നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഏറ്റവും ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത്, ഇതിൻ്റെ നേരെ സെൻറ്റർ മാർക്ക് ചെയ്യുക, ഇതിൻ്റെ ടോപ്പ്. അപ്പോൾ ഇത് പാർട്ടിക്കിൾ ബോർഡാണ് ഈ സാധാരണ എല്ലാ വാഷിംഗ് മെഷീൻ്റെയും ഈ ടോപ്പ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ നേരെ സെൻറ്റർ കണ്ട് നമ്മൾ ഈ സെൻറ്ററിൽ കറക്റ്റായിട്ട് ഹോൾ ഇടുകയാണ്. അപ്പോൾ ഇതിൽ വേറെ ഒന്നുമല്ല ചെയ്യണത്, നമ്മൾ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇതിൽ ഫിറ്റ് ചെയ്യണത്. ഇപ്പോൾ ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ്. നമ്മൾ സാധാരണ ചുമരിൽ ഫിക്സ് ചെയ്യുന്നത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഫിറ്റിങ് ഇതിൻ്റെ വാഷ് ബേസിൻ ഫിക്സ് ചെയ്യുന്ന ആ ഫിറ്റിങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സൈസിൽ നേരെ സെൻറ്ററിൽ ഒരു ഹോൾ ഇടുക. അതിനുശേഷം അതേ ലൈനിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ടാപ്പ് ഫിക്സ് ചെയ്യാനുള്ള ഹോസിൻ്റെ ഹോളും ഇടണം. അത് നമുക്കിത് കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോൾ നേരെ സെൻറ്റർ നോക്കി കറക്റ്റായിട്ട് ഇത് വെച്ച് മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് ഹോൾ ഇടുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ സെൻറ്ററിലത്തെ ഹോൾ നമ്മൾ കറക്റ്റ് ചെയ്തു. ഇനി നമ്മൾ ഇത് ടാപ്പിന് വേണ്ടിയിട്ടുള്ള ഇതാണ് ചെയ്യണത്. അപ്പോൾ ഇവിടെ നമ്മൾ ടാപ്പ് ഫിക്സ് ചെയ്യും, ടാപ്പിലേക്കുള്ള കണക്ഷനാണ് ഈ ഹോള്. അപ്പോൾ 2 ഹോള് നമുക്ക് ഇടണം ഇതുപോലെ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഡ്രില്ല് വെച്ചിട്ട് 2 ഹോൾ ഇടുക. നമ്മളിതിൽ 2 ഹോളും ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ ഈ ഒരു ലാമിനേറ്റഡ് ഷീറ്റ് ഒട്ടിക്കുക. കാരണം വെള്ളമൊന്ന് യാതൊരു കാരണവശാലും ഉള്ളിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഗ്ലൂ ഇതാണ്, ഫെവിക്കോളിൻ്റെ ഫോം ഫിക്സ് എന്ന് പറഞ്ഞ ഗ്ലൂ ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ലാമിനേറ്റഡ് ഷീറ്റിൻ്റെ ബാക്ക് വശത്തും അതുപോലെ തന്നെ ഈ വാഷിംഗ് മെഷീൻ്റെ ആ ടോപ്പ് ഷീറ്റിലും കറക്റ്റായിട്ട് 2 എണ്ണത്തിലും ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുക.
അപ്പോൾ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് അതൊന്ന് വലിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇത് ഒട്ടിച്ചെടുക്കുക. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഒട്ടിച്ച് എന്തെങ്കിലും കാർഡോ അല്ലെങ്കിൽ വൈപ്പ് ചെയ്യാനുള്ള എന്തെങ്കിലും വൈപ്പർ ഉപയോഗിച്ച് നന്നായി വൈപ്പ് ചെയ്ത് ഇത് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ നമ്മളത് ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ സൈഡിലൊക്കെ ഗ്ലൂ ഉണ്ട്. അപ്പോൾ ആ ഗ്ലൂ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് തിന്നർ ഒരു തുണിയിൽ മുക്കിയിട്ട് ആ ഗ്ലൂ ഉള്ള ഏരിയ കറക്റ്റായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ അത് നല്ല ക്ലിയർ ആയി കിട്ടും നമുക്ക്. ഇനി നമ്മൾ നേരത്തെ ആ ബോർഡിൽ ഇട്ടിട്ടുള്ള ഹോള് കറക്റ്റ് ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കാരണം നമ്മൾ ഈ ലാമിനേറ്റഡിൽ ഇപ്പോൾ ഹോളില്ലാതെ ഇരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഹോള് കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് ഇതിൽ വാഷ് ബേസിൻ ഫിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ 2 ഹോളും ഇതിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് ഇതുപോലെ ഈ വാഷ് ബേസിൻ എടുത്ത് വെച്ച് ആ സെൻറ്ററിലുള്ള ആ ഫിറ്റിങ് കറക്റ്റായിട്ട് വെച്ച് ഇതിൻ്റെ താഴത്ത് ത്രെഡാണ്, ആ ത്രെഡിൽ അത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് ഫിക്സ് ആവും. ഇത്രയാണ് പണിയുള്ളൂ. ഓൾറെഡി ടാപ്പ് ഞാനിതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് എവിടെയാണോ ഇത് ഫിറ്റ് ചെയ്യേണ്ടത് അവിടെ ഫിറ്റ് ചെയ്ത് ആ ഹോസുകൾ നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഷ് ബേസിൻ ഫിനിഷായി. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. നമ്മുടെ പഴയ വാഷിംഗ് മെഷീൻ നമുക്ക് വെറുതെ കളയാതെ നമുക്ക് നല്ലൊരു ലാഭത്തിൽ നല്ല ഭംഗിയിൽ ചെയ്യാവുന്ന ഒരു സംഭവമാണ്. കണ്ടോ, ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് വേറെ പ്രത്യേകിച്ച് ഒരു ഗ്ലൂ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല നമുക്ക്. കണ്ടോ, ഇത് കറക്റ്റായിട്ട് ഞാൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ പഴയ വാഷിംഗ് മെഷീനൊക്കെ കളയുന്നതിൻ്റെ മുന്നേ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റീയൂസ് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.